നമുക്ക് സമോസ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് സവോള, ഇഞ്ചി, ക്യാരറ്റ്, നമ്മളെ പൊട്ടാറ്റോ, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇച്ചിരി പച്ചമുളക്. ബാക്കി നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്ത് പ്രോസസ്സ് ചെയ്തെടുക്കണം മസാലയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ബാക്കി സാധാരണ മസാലക്കൂട്ടുകളെല്ലാം ബാക്കി നമുക്ക് പ്രോസസ്സിങ് നമ്മൾ കറി വെക്കുന്ന മസാല കൂട്ട് തയ്യാറാക്കുന്ന സമയത്ത് ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി ക്യാരറ്റും ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച് നമ്മളെ ക്യാരറ്റ്, മല്ലിച്ചപ്പ്, നമ്മൾ നേരത്തെ കാണിച്ച ഉരുളക്കിഴങ്ങ് വേവിച്ച് കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, നമ്മളെ ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചത്, പച്ചമുളക് അരിഞ്ഞത്, സവോള കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് പീസ് പീസായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ ലാസ്റ്റ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു മസാല കൂട്ടാക്കി എടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ സമോസ ഷീറ്റിൽ ഫിൽ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. മഴ ആയതിനെ കൊണ്ട് നമുക്ക് നമ്മുടെ നാടൻ രീതിയിൽ അടുപ്പൊന്നും സെറ്റ് ആകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി നമ്മുടെ മസാലക്കൂട്ട് തയ്യാറെടുക്കണം. അപ്പോൾ അതിനായിട്ട് കടുക് തളിച്ചിട്ട് വേണം നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട്. ഓക്കെ, നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പിലിടുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് ലൈറ്റ് ബ്രൗൺ ആകുന്ന വരേക്കൊന്ന് സോർട്ട് ചെയ്തെടുക്കുക. ഇന്ന് നമ്മൾ മറച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിലൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുന്ന വരെ ഒന്ന് മറച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ബാക്കിയുള്ള പച്ചമുളക്, നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സവോള ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. നമ്മൾ ഇനി ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ക്യാരറ്റാണ്. നമുക്ക് ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ചെറുങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റാണ്. നമുക്ക് ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ക്യാരറ്റ് ആഡ് ചെയ്ത് ഒന്ന് ക്യാരറ്റ് ഒന്ന് വാടി, ക്യാരറ്റ് ഒന്ന് വാടി വരണം. നമുക്കൊന്ന് ഒരു മസാലക്കൂട്ട് പോലെ നമ്മൾ ചെയ്യുന്നത് സമോസക്കകത്ത് വെക്കാനായിട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല റെഡി ആയി വരണം. വേറെ നമുക്ക് ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ കാണിച്ച അത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അഡീഷനായിട്ട് വേറെ ഒരു ഇൻഗ്രീഡിയൻ്റ് വരുന്നില്ല. നമുക്ക് വേവിക്കാനായിട്ടുള്ളത് ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓൾറെഡി കുക്ക്ഡ് ആണ്. ജസ്റ്റ് നമ്മൾ എണ്ണയിലിട്ട് സോർട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചാണ്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഇരിക്കുന്ന ഈ മസാലക്കൂട്ടിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചതുകൊണ്ടാണ്. നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. ലേശം ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ക്യാരറ്റ് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ നേരത്തെ പുഴുങ്ങി വെച്ചേക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മറിച്ചെടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുന്ന ശേഷം ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നുള്ളതുകൊണ്ട് വേറെ കുക്കാകാനൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ലാസ്റ്റ് ഓക്കെ, നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടു. ഇനി നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും നേരത്തെ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ് നമ്മൾ പറഞ്ഞു.
അഡീഷണൽ വെജിറ്റബിൾ ആഡ് ചെയ്യാന്നുള്ളവർക്ക് അതൊക്കെ ആഡ് ചെയ്യാം. നമ്മുടെ മസാല പൊടികളാണ് ഒരു മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ ഇട്ട് ആഡ് ചെയ്തു. ലാസ്റ്റ് നമുക്ക് നമ്മൾ ആവശ്യത്തിന് ഇച്ചിരി ഗരം മസാല. ഇത്രയും ആഡ് ചെയ്യും. മസാലയൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മുരിച്ചെടുക്കുക. ലാസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇത്ര മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്ത് വേണം നമുക്ക് അടച്ച് വെക്കാനായിട്ട്. മല്ലിച്ചപ്പ് ആഡിന് ശേഷം നമുക്ക് സെർവിങ് ബോളിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിനി മല്ലിച്ചപ്പ് ആഡ് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ്, കപ്പിൽ ഒരു ഇച്ചിരി മൈദ എടുക്കുക. അതിന് ഇതേപോലെ വെള്ളം ഒഴിച്ച് നമുക്കൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. നമ്മൾ പച്ച പോലെ ആക്കിയെടുക്കുക. കറക്റ്റായിട്ട് ആക്കിയെടുത്ത് നമുക്ക് സമോസ ഷീറ്റ് വയ്ക്കുമ്പോൾ ഒട്ടിക്കാനായിട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാണ് നമ്മുടെ സമോസ ഷീറ്റ് വരുന്നത്. 50 ഷീറ്റിന് 70 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 50 സമോസ ഉണ്ടാക്കാൻ പറ്റും 70 രൂപയ്ക്ക്. ചിലയിടത്ത് റേറ്റ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ സമോസ ഷീറ്റ് ഇരിക്കുക. നമ്മൾ ഓരോ ഷീറ്റായി ഇളക്കിയെടുക്കണം. ഇളക്കി എടുത്തിട്ട് ഇതേ കൂട്ടാണ് നമ്മൾ അത് മടക്കി എടുക്കേണ്ടത്. കണ്ടോ, ഇതേപോലെ മടക്കിയെടുക്കുക. 1 2 3. അപ്പോൾ ഇങ്ങനെ മടക്കുമ്പോഴത്തേന് ഒരു കോണിൻ്റെ ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുക, ആക്ച്വലി നമ്മുടെ സമോസയുടെ ഷേപ്പിൽ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചേക്കുന്ന ഫില്ലിംഗ് നിറയ്ക്കുക. നമ്മൾ ഫില്ലിംഗ് നിറച്ചു കൊടുക്കുക. ഇതേപോലെയാണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പശ തേച്ച് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ എഡ്ജസ്റ്റിൽ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അടച്ചു കൊടുക്കുക. കാരണം നമ്മൾ എണ്ണ കയറിയിട്ട് നമ്മുടെ മസാല പുറത്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് നമ്മൾ ഇതേപോലെ അതിൻ്റെ ഗ്യാപ്പിൽ കൊടുക്കുക. പിന്നെ മടക്കുന്നത് എങ്ങനെയാണ് ഞാൻ കാണിച്ചുതരാം, ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ഇതേപോലെ പശ തേച്ച് ഓക്കെ ഇങ്ങനെ മടക്കി ബാക്കി വരുന്ന എഡ്ജ് നമ്മൾ സമോസയുടെ ഷേപ്പ് പോലെ തന്നെ മടക്കി വെക്കുക. ഇനി നമുക്ക് എഡ്ജൊക്കെ ഒട്ടിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ ഇപ്പോഴും, ബാക്കി നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇതിനേക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കുക. നമ്മൾ മഴ പെയ്യുന്നത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അത്യാവശ്യമുള്ള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതേപോലെ ബാക്കിയുള്ള എല്ലാ സമോസയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എളുപ്പം കുക്കായി കിട്ടും, കാരണം ബാക്കി അതിനകത്തുള്ള ഉള്ളിലിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ഓൾറെഡി കുക്ക്ഡ് ആണ്. ആ പുറത്തുള്ള ഷീറ്റ് മാത്രമേ ഉള്ളൂ ഒന്ന് കുക്കായി എടുക്കാനുള്ളത്. യെസ് യു ക്യാൻ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ രാജേഷ് ബ്രോയുടെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും രാജേഷ് ബ്രോയ്ക്ക് ഒരു ബർത്ത്ഡേ വിഷയുക. നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേനും 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ കേക്ക് വെച്ചാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ഐറ്റം കാണിച്ചു കൊടുക്കുക രാജേഷ് ബ്രോ. നമ്മളെ സമോസ, നമ്മളെ സമോസ വെച്ചാണ് ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ നടത്തുന്നത്. കേക്ക് കട്ടിംഗ് സെറമണി ഒന്നുമില്ല, ജസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ വരുന്നത് സമോസ ഈറ്റിംഗ് സെലിബ്രേഷൻ ആണല്ലേ. കേക്ക് കട്ടിംഗ് സെറമണി ഒരു പുതുമ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി നമ്മൾ ഇന്ന് എന്തായാലും കേക്ക് കട്ടിംഗ് ഒന്നുമില്ല.
നമ്മൾ സാധാരണ റെഡ് വെൽവെറ്റ് ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ വെച്ച് തന്നെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ആദ്യമായിട്ടായിരിക്കും ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും സമോസ വെച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നല്ലേ. അതാണ് രഞ്ജിത്തിന് ഇത്രയും ഒരു വ്യത്യസ്തമായൊരു ബർത്ത്ഡേ അനുഭവം തന്നതിന് വളരെ താങ്ക്സ്. അതുപോലെ കേക്കിന് പോലും ഈ സമോസ ഞാൻ കൊടുക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാജേഷ് ബോയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇന്ന് വളരെ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇന്നിവിടെ അവസാനിക്കുകയാണ്. സെലിബ്രേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ എന്നെ ഈ ഒരു വേറൊരു കാര്യത്തിന് വിളിച്ചു വരുത്തിയിട്ട് ഇതിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഞാനും പുള്ളിയോട് പറഞ്ഞില്ല, കാരണം വെച്ചാൽ നമ്മളന്നൊരു കുക്കറി വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ബർത്ത്ഡേ ആക്ച്വലി പ്ലാൻഡ് എന്നായിരുന്നു ആയിരുന്നില്ല, ശരിക്കും പറഞ്ഞാൽ പ്ലാൻഡ് ആയിരുന്നില്ല. ഞാനിത് വെച്ചതിന് ശേഷമാണ് നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് ആലോചിച്ച് ചെയ്തത്. ഐഡിയ എന്റെ അല്ല, ഐഡിയ വേറൊരു പുള്ളിയുടേതാ. അപ്പൊ ഐഡിയ വേറെ പുള്ളിയുടേതാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ എന്തായാലും നമ്മളെ ചാനലിന് വ്യത്യസ്തമായിക്കോട്ടെ എന്ന് കരുതിയാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ ഇങ്ങനെ ആക്കിയത്. അപ്പൊ എന്തായാലും കൂടുതൽ വീടുകൾക്ക് കൂടുതൽ ട്രാവൽ ബ്ലോഗ്സ് ഇനി വരാനാണ് രാജേഷിന്റെ കൂടെ ഉള്ളത്. പിന്നെ നമ്മളിപ്പോ ഇടയ്ക്കൊരു ബ്രേക്കിന് വേണ്ടിയിട്ട് ഒന്നേ ഉള്ളൂ, വേറെ ഓഫീഷ്യൽ കാര്യമായിട്ട് ഞാൻ രണ്ടുപേരും കുറച്ച് തിരക്കിലായി പോയി. പുള്ളി ഇപ്പം നാളെ മറ്റന്നാൾ പോകുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്, ഇടയ്ക്ക് ഹൈദരാബാദിൽ നിന്ന് വന്നതാ. അപ്പം ബാക്കിയുള്ള ട്രാവൽ വ്ളോഗ് ഉടനെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ കുക്കറി വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ പുതിയ പുതിയ റെസിപ്പീസ്, വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഞങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആസ് ഓൾവേസ് വിത്ത് ദാറ്റ് ഓൾ സെറ്റ് ഗൈസ്, ശുക്രിയ, സലാം അലൈക്കും, മാസലാം, ടേക്ക് കെയർ, ഡു വാട്ട് എവർ ഗുഡ് ഫോർ ദോസ്. സീ യു നെക്സ്റ്റ് വീഡിയോ, അണ്ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ ബൈ.